പ്രേക്ഷക ഹൃദയം കീഴടക്കിയ പ്രിയപ്പെട്ട ഡെലുലുവിനെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം. ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ സർ, ബഹുമാനപ്പെട്ട ശ്രീ ശിവൻകുട്ടി സാറിനും പിന്നെ മൈ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ പലർക്കും എന്നെ ഡെലിവറായിട്ടായിരിക്കും അറിയുന്നത്, പക്ഷെ എനിക്ക് ശരിക്കുള്ള ഒരു പേരുണ്ട്, റിയ എന്ന്. ബട്ട് യു കൻ കോൾ മീ ഡെലിവറി, ദാറ്റ്സ് ക്യൂട്ട്. ആൻഡ് സർവമായ എന്നൊരു ക്യാരക്ടർ കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പൊ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റേജ് എനിക്ക് ഇപ്പൊ ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്, മന്ത്രിമാരുടെ കൂടെ. ഐ എം സോ ഹാപ്പി ആൻഡ് സോ ഗ്രേറ്റ്ഫുൾ ആൻഡ് so thankful to Akhil Chattan, Nimin Chattan and Firefly Films team for this opportunity. And I have to tell you one thing, കല എന്ന് പറയുന്നത് ഒരു മത്സരം മാത്രമല്ല, ഇറ്റ്സ് ഒരു ഇമോഷൻ, ഒരു എക്സ്പ്രഷൻ. ആൻഡ് ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇതിനു മുമ്പേ കലോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ആൻഡ് വൺ തിങ് ഇസ് ബിക്കോസ് ഐ ഡിഡ്ന്റ് ബിലീവ് ഇൻ മൈസെൽഫ്. ആൻഡ് that's why ഇപ്പോൾ നിങ്ങൾ ജയിച്ചില്ലെങ്കിലും you guys are all winners because you participated and you believed in yourself, and that is the biggest prize above all. And ഇപ്പോൾ നമ്മൾ ജയിച്ചാലും തോറ്റാലും just keep going, because സർവമായ്ക്ക് മുന്നേ എനിക്ക് കുറെ റിജക്ഷൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് കളിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു so many people used to make fun of me, and അങ്ങനെ കുറെ കോൺഫിഡൻസ് എല്ലാം പോയ സമയം ഉണ്ടായിരുന്നു. ആൻഡ് ഞാനിപ്പോ അത് ബിലീവ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ I wouldn't be able to be Delulu and be celebrated. So ഇപ്പോ നമുക്ക് എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടായാലും don't let that define you, just keep going. ഇപ്പോ കല is something that in your heart, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ടാലന്റ് ആണ്. സോ നിങ്ങൾ ഇനി പെർഫോം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ടാലന്റ് ലോകത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പെർഫോം ചെയ്യും. സോ go and rock that stage. All the best guys. എന്റെ ഇന്ന് ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you so much. സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.